നമസ്കാരം ഫ്രണ്ട്സ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒത്തിരി ആൾക്കാർ നോക്കുന്നുണ്ട് ഈ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാനാണ് നമ്മുടെ മീൻ വളർത്താൻ വേണ്ടി ഫ്രിഡ്ജ് ബോക്സ് വാങ്ങുമ്പോൾ ഒരു കാര്യം നമ്മൾ നോക്കാം. 100 രൂപയ്ക്ക് നമുക്ക് പൊളിച്ച് ബോക്സ് കിട്ടും, അതായത് ഇൻസൈഡ് മാത്രം. എന്നാൽ ഒരു 250-300 അത്രയും പൈസ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനത്തെ ബോക്സ് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഔട്ട്സൈഡും കൂടിയുള്ള ബോക്സ് കിട്ടും. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാം, ഈ ഔട്ട്സൈഡും കൂടിയുള്ള ബോക്സാണെങ്കിൽ നമുക്കൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡ്യൂറബിലിറ്റി കൂടുതലായിരിക്കും, ഒത്തിരി നാൾ നിൽക്കും. മഴ അധികം കൊള്ളണ്ട, പക്ഷേ മഴ അധികം കൊണ്ടില്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ ഈ 2 ബോക്സ്, എൻ്റെ കയ്യിൽ മൊത്തം 10 ബോക്സ് ഉണ്ട്, ഫ്രിഡ്ജ് ബോക്സ്. അതിനകത്ത് ഈ 2 മാത്രമേ ഇങ്ങനെയുള്ളൂ. മറ്റേ ഞാൻ 100 രൂപ വാങ്ങിച്ചതാണ്, 100 അല്ല 80 രൂപ അത്രേ ആയുള്ളൂ. പക്ഷേ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബോക്സിന് നല്ലൊരു ഇതുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഡ്യൂറബിലിറ്റിയാണ്, അത്രയും ഡ്യൂറബിലിറ്റി ഉണ്ട്. എന്നാൽ മറ്റേ ബോക്സിനാണെങ്കിൽ നമുക്ക് ഔട്ട്സൈഡ് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയില്ല. ഇതാണ് നമ്മുടെ ഒരു പ്രശ്നം. ഇത് കാണുമ്പോൾ ഉണ്ട് നല്ല ഫിനിഷിംഗ് ഉണ്ട്, കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഇനിയിപ്പോൾ ആ ഒരു ബോക്സ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇനി അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത് ചെയ്യുന്നതായിരിക്കും. ഇനിയിപ്പോൾ ആ ബോക്സ് ആണെങ്കിലും നമുക്ക് ഉപയോഗിക്കുന്ന രീതി